ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം മാതാജി. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ പ്ലീസ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒന്നാമത്തെ സ്കന്ധം 15-ാമത്തെ അധ്യായം. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു അല്ലെ. അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതില് നമ്മൾ ഇന്നലെ കണ്ട ശ്ലോകം ഏതായിരുന്നു? 35 കണ്ടു. 35-ാമത്തെ 34-ാമത്തെ കണ്ടു. ഇന്നലെ 2 ശ്ലോകം എടുത്തു നമ്മള്. ഇന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ ഭൂഭാരം ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്നത് പോലെ ഭഗവാൻ എന്ത് ചെയ്യാണ്? പ്രവർത്തിക്കാന്ന് പറഞ്ഞു അല്ലെ. ഭൂഭാരം ലഘൂകരിക്കാനായിട്ട് അവിടെ എല്ലാത്തിന്റെ നിയന്താവായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭൂഭാരം ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നു. ഭഗവാൻ ഓരോ രൂപങ്ങൾ സ്വീകരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അസുരന്മാരായിട്ടുള്ളവരും ദേവന്മാരായിട്ടുള്ളവരുണ്ട്. ദേവന്മാരെ എന്ന് പറഞ്ഞ ദൈവിക ഗുണത്തിലുള്ളവരെ ഭഗവാൻ സേവിച്ചുകൊണ്ടിരിക്കുന്നു, സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവര് ഭഗവാനെ സേവിക്കുന്നവരാണ്. അസുരന്മാരാണെങ്കിലോ ഭഗവാനെ പോരാടിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോ ഭഗവാൻ എന്ത് ചെയ്യാണ്? സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അസുരന്മാരിൽ നിന്ന് ദേവന്മാരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും. ലോകത്തിന്റെ ആവശ്യം വരുന്ന സമയത്ത് ദേവന്മാരെ ഭഗവാൻ സംരക്ഷിക്കുന്നു, അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പൊ 2 കൂട്ടർക്കും ഭഗവാൻ എന്ത് തന്നെയാണ് ചെയ്യണമെന്ന് പറഞ്ഞത്? നന്മ തന്നെയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പിന്നെ പറഞ്ഞു മത്സ്യാവതാരമായിട്ട് ഭഗവാൻ എന്താണ് പറഞ്ഞ? മത്സ്യാവതാരം സ്വീകരിച്ചു. മത്സ്യം പോലെ കുറെ അവതാരങ്ങൾ ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളിൽ സ്വീകരിച്ചതായിട്ടാണ് ശ്ലോകത്തിൽ പറഞ്ഞത്. പക്ഷെ ഭഗവാന്റെ എങ്ങനെയാ പറഞ്ഞത്? ഭഗവാന്റെ ശരീരവും ഭഗവാനും തമ്മില് ഭിന്നമല്ല, വ്യത്യാസമില്ല എന്ന് പറഞ്ഞു. സച്ചിദാനന്ദ സ്വരൂപൻ എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത് തന്നെ. ഭൗതിക ശരീരം, ഭൗതികമായിട്ടുള്ള മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതല്ല ഭഗവാന്റെ ശരീരം.
അതുകൊണ്ട് തന്നെ അങ്ങനെ ചിന്തിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? ഭ്രഷ്ട് കൽപ്പിക്കണം എന്നാ പറഞ്ഞത്. അങ്ങനെയുള്ളവരായിട്ട് ഭ്രഷ്ട് കൽപ്പിക്കണം എന്നാണ് പറഞ്ഞത്, അങ്ങനെയുള്ളവരെ. പക്ഷെ ഭഗവാൻ അതുകൊണ്ട് എന്ത് പറയുന്നു? ഭഗവാൻ ശരീരം ഇല്ലാത്തവനാണ്. ഭൗതിക ശരീരം ഇല്ലാത്തത് കൊണ്ട് ഭഗവാൻ എന്ത് പറയും? അമൃത അഥവാ മരണരഹിതൻ എന്ന് വിളിക്കും. ഭഗവാൻ ഭൗതിക ശരീരം ഇല്ലാത്തത് കൊണ്ട് ഭഗവാനെ അമൃത അല്ലെങ്കിൽ മരണരഹിതൻ എന്നാണ് ഭഗവാനെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഭഗവാൻ എങ്ങനെയാണ്? ഒരു ഇന്ദ്രജാലക്കാരന്റെ പോലെയാണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാൻ ഓരോ ലീലകൾക്കായിട്ട് ഒരു ശരീരം സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ്? ആ രൂപം കളഞ്ഞു അടുത്ത രൂപം എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ നിലകൊള്ളുന്നു പറഞ്ഞു. അതുകൊണ്ട് ഭഗവാനെ എന്ന് പറഞ്ഞതൂടെ രൂപരഹിതൻ എന്ന് പറയുന്നത്, എനിക്ക് രൂപമില്ലെന്നും ഭഗവാൻ പറയുന്നത് അല്ലെ. രൂപരഹിതനാണ് ഞാൻ, ഒരു ഉദ്ദേശ ലക്ഷ്യത്തിനായിട്ട് നിലവിലൊരു രൂപം സ്വീകരിച്ച് പ്രത്യക്ഷനായിരുന്നു. പിന്നെ അപ്പൊ അവ്യക്തവാദികൾ വിചാരിക്കുന്ന എന്താണ്? ഭഗവാൻ രൂപമില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ രൂപം സ്വീകരിക്കുന്നു. അത് കളഞ്ഞു അടുത്തത് സ്വീകരിച്ചു. ഒരു ജാലവിദ്യാകാരനെ പോലെ ഭഗവാൻ ഇങ്ങനെ ഓരോ സാഹചര്യത്തിലും രൂപം മാറ്റിക്കൊണ്ടേയിരിക്കും. താൽക്കാലികമായിട്ട് ഓരോ രൂപങ്ങൾ എടുക്കുന്നു. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? അസുരന്മാരെ നിഗ്രഹിക്കാനും ധർമ്മത്തെ സ്ഥാപിക്കാനും ഒക്കെ ആയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഇപ്പൊ ജാലവിദ്യക്കാരന്റെ പോലെയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞു. അപ്പൊ നമുക്കിതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല, അസുരന്മാർക്ക് തൊട്ടും അറിയാനും സാധിക്കില്ല എന്നും കൂടി പറഞ്ഞു. അതുവരെ അല്ലേ എത്തിയത് നമ്മള്? എടുക്കേണ്ടത് 36 മുതൽ എടുക്കണം. മാതാജി 35 വരെ എടുത്തു. हरे कृष्णा। ओम नमो भगवते वासुदेवाय। यथा मुकुंदो भगवानी मां महीम जहौ सतना ये सब अलग से खरीदना पड़ता है आदमी सबको वहां पे। हरे कृष्णा। यथा मुकुंदो भगवानी मां महीम जहौ सतनौ श्रवणीय सत्कथा तदा हरे वा प्रतिपुत्त चेदसाम् अभद्रहेतु कलिदान वर्तदा। यदा मुकुंदो भगवानी मां महीम जहौ सताना श्रवणीय सत्कथा तथा हरे वा प्रतिपुत्त चेदसाम् अभद्रहेतु कलिदान वर्तदा। चला वासुदेवाय श्रवणीय मुकुंदो भवानी हरे कृष्ण। यथा एप्पोल मुकुंद श्री कृष्ण भगवान परमपुरुषन इमाम ഈ മഹി ഭൂമി ജഹൗ ഉപേക്ഷിച്ചു സ്വതന അവിടത്തെ അതേ സ്വരൂപത്തോടു കൂടി ശ്രവണീയ സത്കഥ അവിടത്തെ കുറിച്ച് ശ്രവിക്കുന്നത് സാരവത്താകുന്നു. തഥ ആ സമയം അഹ ഏവ ആ ദിവസം തന്നെ അപ്രതി ബുദ്ധഛേദസാം പര്യാപ്തമായ മനോവികാസമില്ലാത്തവരുടെ അഭദ്രഹേതു എല്ലാ അമംഗളകരമായവയ്ക്കും കാരണം കലി അന്വർത്തത കലി പൂർണമായും പ്രകടമായി. വിവർത്തനം ശീലപ്രഭാതിക്ക് എപ്പോൾ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടത്തെ സ്വന്തം രൂപത്തിൽ ഈ ഭൂലോകം ഉപേക്ഷിച്ചു, അപ്പോൾ തന്നെ ഭാഗികമായി പ്രത്യക്ഷപ്പെട്ടിരുന്ന കലി അന്നേ ദിവസം മുതൽ അല്പജ്ഞാനികളായവർക്ക് അമംഗളകരമായ അവസ്ഥകൾ ഉണ്ടാക്കുന്നതിനായി പൂർണ്ണമായും പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ എന്താ പറയുന്നത്? എപ്പോഴാണോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ ആ സ്വന്തം രൂപത്തിൽ ഈ ഭൂലോകം ഉപേക്ഷിച്ചു,
മുതല് എന്ത് സംഭവിച്ചു തുടങ്ങി? ഭാഗികമായിട്ട് പ്രത്യക്ഷപ്പെട്ടിരുന്ന കലി അന്നേ ദിവസം മുതല് അല്പജ്ഞാനികളായവർക്ക് അമംഗളകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാക്കുന്നതായിട്ട് പൂർണ്ണമായിട്ടും പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങി. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം ഇല്ലാതായപ്പോ അത്രയും നാളും പകുതി മാത്രം, അതായത് കുറച്ചു മാത്രം ഉണ്ടായിരുന്ന കലി പൂർണ്ണമായിട്ട് എന്താ ചെയ്തു? അമംഗളമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാക്കുന്നതിനായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈശ്വരാവബോധം പൂർണ്ണമായും വളർത്തിയെടുക്കാത്തവരിൽ മാത്രമേ കലിയുടെ സ്വാധീനം ചുമത്താൻ കഴിയുകയുള്ളൂ. തന്നെ പൂർണ്ണമായും പരമപുരുഷ ഭഗവാന്റെ പരമ സംരക്ഷണത്തിന് കീഴിൽ വഹിക്കുന്നത് മൂലം ഒരുവന് കലിയുടെ സ്വാധീനത്തെ നിർവീര്യമാക്കാൻ കഴിയുന്നു. കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചയുടൻ കലിയുഗം ആരംഭിച്ചു. പക്ഷെ ഭഗവാന്റെ സാന്നിധ്യ നിമിത്തം കലിക്ക് തന്റെ സ്വാധീനം ചെലുത്താനായില്ല. എന്നാൽ ഭഗവാൻ തന്റെ സ്വന്തം അതീന്ദ്രിയ ശരീരത്തിൽ ഭൂലോകം ഉപേക്ഷിച്ച് യാത്രയായുടൻ അർജുനൻ ദ്വാരകയിൽ നിന്നും മടങ്ങി വരുന്നതിന് മുമ്പ് മഹാരാജാവ് യുധിഷ്ഠിരൻ ദർശിച്ച കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകാൻ ആരംഭിച്ചു. പറഞ്ഞത് ഈശ്വരാവബോധം പൂർണ്ണമായും വളർത്തിയെടുക്കാത്തവരിലാണ് സ്വാധീനം വരുന്നത്, കലിയുടെ സ്വാധീനം വരുന്നത്. അപ്പൊ എല്ലാവരിലും വരുന്നല്ല പറയണത്, ഈശ്വരാവബോധം പൂർണ്ണമായും വളർത്തിയെടുക്കാത്തവരിലാണ് കലിയുടെ സ്വാധീനം ചുമത്താനായിട്ട് കലിക്ക് സാധിക്കുന്നത്. തന്നെ പൂർണ്ണമായും പരമപുരുഷ ഭഗവാന്റെ സംരക്ഷണത്തിൽ കീഴിൽ വയ്ക്കുന്നത് മൂലം ഒരുവനെ കലിയുടെ സ്വാധീനത്തിൽ നിർവീര്യമാക്കാൻ കഴിയുന്നു. അപ്പൊ ഭഗവാന്റെ സംരക്ഷണത്തിൽ വയ്ക്കുകയാണെങ്കിൽ ഒരുവന് എന്ത് സാധിക്കും? കലിയുടെ ആ സ്വാധീനത്തെ നിർവീര്യമാക്കാനായിട്ട് സാധിക്കും. കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചയുടൻ കലിയുഗം ആരംഭിച്ചു. പക്ഷേ ഭഗവാന്റെ സാന്നിധ്യം നിമിത്തം കലിക്ക് തന്റെ സ്വാധീനം ചെലുത്താനായില്ല. അപ്പൊ കലിയുഗം എപ്പോഴാണ് ആരംഭിച്ചത്? കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചപ്പോ തന്നെ കലിയുഗം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് കലിക്ക് എന്ത് സാധിച്ചില്ല? സ്വാധീനം ചെലുത്താനായിട്ട് സാധിച്ചില്ല. പക്ഷെ എപ്പോഴാണ് ഭഗവാൻ തന്റെ അതീന്ദ്രിയ ശരീരം ഭൂലോകം ഉപേക്ഷിച്ച് യാത്രയായത്? അർജുനൻ ദ്വാരകയിൽ നിന്ന് മടങ്ങി വരുന്നതിന് മുമ്പ് മഹാരാജാവ് യുധിഷ്ഠിരൻ എന്താണ് ദർശിച്ചിട്ടുണ്ടായിരുന്നു? കലിയുഗത്തിന്റെ ലക്ഷണങ്ങള് പ്രകടമായത് യുധിഷ്ഠിര മഹാരാജാവിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഭഗവാന്റെ ഇഹലോക വിയോഗത്തെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ ശരിയായി അനുമാനിച്ചു. ഈ ഭഗവാന്റെ ഇഹലോകത്തേക്കുള്ള ഭഗവാന്റെ ആ സ്വധാമത്തിലേക്കുള്ള തിരിച്ചുപോക്ക് അത് ശരിയായിട്ട് അനുമാനിക്കാൻ ആർക്ക് സാധിച്ചു? യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചു. നാം നേരത്തെ വിവരിച്ചതുപോലെ സൂര്യൻ അസ്തമിക്കുമ്പോൾ എപ്രകാരമാണോ നമ്മുടെ ദൃഷ്ടിയിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത്, അപ്രകാരം ഭഗവാൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനായി. അപ്പൊ സൂര്യൻ അസ്തമിക്കുമ്പോ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത് പോലെ ഭഗവാനും നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷരായി. ശ്ലോകം 37. യുധിഷ്ഠിര തത്പരിസർപ്പണം പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മനി വിഭാവേ ലോഭാനൃതജിന്മഹം ഹിംസന. ക്ലിയർ ആവുന്നില്ല. ഓക്കെ മാതെ, എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? ഇല്ല ക്ലിയർ ആണ്. ഉണ്ട് ബ്രേക്ക് ഉണ്ട് മാതാജി. ബ്രേക്ക് ഉണ്ട്, ഇടയ്ക്ക് ബ്രേക്ക് ഉണ്ട്. ബ്രേക്ക് ഉണ്ട്. 2 പ്രാവശ്യം ബ്രേക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഞാൻ വീഡിയോ ഓഫ് ചെയ്തിരിക്കും, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. യുധിഷ്ഠിര പരിസർപ്പണം ബുധ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മനി വിഭാവ്യ ലോഭാനൃതജിന്മ ഹിംസനാം ആദ്യ ധർമ്മ ചക്രം ഗമനായ പര്യഥാ. യുധിഷ്ഠിര പരിസർപ്പണം ബുധഃ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മനി വിഭാവ്യ ലോഭാനൃതജന്മ ഹിംസനാം ആദ്യ ധർമ്മ ചക്ര ഗമനായ പര്യഥാ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. പുരേ ച രാഷ്ട്രേ ച ഗൃഹേ രാഷ്ട്രേ ച ഗൃഹേ തഥാ
ധർമ്മജായ പര്യതാത് ഹിംസന അധർമ്മണി ന്യായ ഗമനായ വിഭാവ്യ ലോഭാമൃത ഹിംസാന അധർമ്മചക്രം ഗമനായ പര്യദാധത്തെ കൃഷ്ണ. ഹരേ കൃഷ്ണ. യുധിഷ്ഠിര മഹാരാജാവ് പരിസർപ്പണം വിസ്തരണം തികഞ്ഞ അനുഭവജ്ഞാനമുള്ള പുരേ രാജധാനിയിൽ അതുപോലെയും രാഷ്ട്രേ രാജ്യത്തിൽ ഗൃഹേ ഭവനത്തിൽ തഥാ അതുപോലെ ആത്മനി സ്വയം വിഭാവ്യ നിരീക്ഷിച്ച് ലോഭം അന്യത അസത്യം ജിന്മ നയതന്ത്രം ഹിംസനാദി അക്രമം അസൂയ അധർമ്മം ചക്രം ഭൂഷിത വലയം ഗമനായ പ്രയാണത്തിനായി പര്യഥാ അതിനനുയോജ്യമായ വസ്ത്രം ധരിച്ചു. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: രാജ്യത്തിലുടനീളം രാജധാനിയിലും ഭവനത്തിലും വ്യക്തികൾക്കിടയിലും വർദ്ധിച്ചു വരുന്ന അത്യാർത്തി, കാപ്പട്യം, വഞ്ചന, അക്രമം എന്നീ ലക്ഷണങ്ങളാൽ കലിയുടെ സ്വാധീനത്തെ തിരിച്ചറിയാൻ തക്കവണ്ണം ബുദ്ധിശാലിയായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ്. അതിനാൽ അദ്ദേഹം വിവേകത്തോടെ ഭവനം ഉപേക്ഷിക്കാൻ തയ്യാറായി അതിനനുയോജ്യമായ വേഷം ധരിച്ചു. അപ്പോ കലിയുടെ സ്വാധീനം മനസ്സിലാക്കാൻ ആർക്ക് സാധിച്ചു? യുധിഷ്ഠിര മഹാരാജാവ് രാജ്യത്തിലെ രാജധാനിയില് ഭവനങ്ങളില് വ്യക്തികൾക്കിടയിലൊക്കെ വർദ്ധിച്ചു വന്ന ആ അത്യാർത്തി, കാപ്പട്യം, വഞ്ചന, അക്രമം ഇതൊക്കെ കലിയുടെ സ്വാധീനം കൊണ്ടാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി ആർക്കുണ്ട്? യുധിഷ്ഠിര മഹാരാജാവിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം വിവേകത്തോടു കൂടി ഭവനം ഉപേക്ഷിക്കാൻ തയ്യാറായി അതിനനുയോജ്യമായിട്ടുള്ള വേഷം അദ്ദേഹം ധരിച്ചു. കലിയുടെ സഹജ ഗുണങ്ങളാൽ വർത്തമാന യുഗം സ്വാധീനിക്കപ്പെടുന്നു. അപ്പൊ കലിയുഗത്തിന്റെ ആ സ്വഭാവം വർത്തമാന യുഗത്തില് സ്വാധീനിക്കുന്നതാണ്. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധ ദിനങ്ങൾ മുതൽ കലിയുഗത്തിന്റെ സ്വാധീനം പ്രകടമാകാൻ ആരംഭിച്ചു. അപ്പൊ നമുക്കറിയാം 5000 വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗം തുടങ്ങി. മാത്രമല്ല ഇനിയും 4,27,000 വർഷങ്ങൾ കലിയുഗം തുടരുമെന്നും ആധികാരിക ശാസ്ത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇനിയും എത്രത്തോളം ഉണ്ട്? 4,27,000 വർഷം ഇനിയും കലിയുഗം പോകാനുണ്ട്. മുകളിൽ പ്രസ്താവിച്ച കലിയുഗത്തിന്റെ ലക്ഷണങ്ങളായ അത്യാർത്തി, കാപ്പട്യം, നയോപായം, വഞ്ചന, സ്വജനപക്ഷപാതം, അക്രമം ഇതുപോലെയുള്ളവയെല്ലാം ഇതിനോടകം തന്നെ പ്രചാരത്തിലുണ്ട്. മാത്രമല്ല യുഗാന്ത്യം വരെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന കലിയുഗത്തിന്റെ സ്വാധീനത്താൽ ക്രമേണ എന്തൊക്കെ സംഭവിക്കുമെന്നതിനെ കുറിച്ച് ആർക്കും സങ്കല്പിക്കാൻ കഴിയാവുന്നതല്ല. സംസ്കാര സമ്പന്നരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാസ്തികരെയാണ് കലിയുഗത്തിന്റെ സ്വാധീനം ബാധിക്കുകയെന്ന് നാം മുമ്പേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിലുള്ളവർ ഈ ഭയാനകമായ യുഗത്തെ ഒട്ടും ഭയപ്പെടേണ്ടതായിട്ടില്ല. മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാന്റെ മഹാഭക്തനായിരുന്നതിനാൽ കലിയുഗത്തെ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. കലിയുഗം 5000 വർഷങ്ങൾക്ക് മുമ്പാണ് കലിയുഗം ആരംഭിച്ചത്. ഇനി 4,27,000 വർഷങ്ങൾ ഇനിയും കലിയുഗം തുടങ്ങാനുണ്ടെന്ന് ശാസ്ത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ കലിയുഗത്തിന്റെ ലക്ഷണങ്ങളാണ് എന്തൊക്കെ? അത്യാർത്തി, കാപ്പട്യം, നയോപായം, വഞ്ചന, സ്വജനപക്ഷപാതം, അക്രമം. ഇതൊക്കെ ഇവിടെ കലിയുഗത്തില് പ്രചാരത്തിൽ വന്നു. മാത്രമല്ല യുഗത്തിന്റെ അവസാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന കലിയുഗത്തിന്റെ സ്വാധീനത്തിൽ ക്രമേണ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാവുന്നതല്ല എന്ന് പറയുന്നത്. സംസ്കാര സമ്പന്നരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാസ്തികരെയാണ് എന്ത് ബാധിക്കുന്നത്? കലിയുഗത്തിന്റെ സ്വാധീനം ബാധിക്കുക. പക്ഷെ ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിലുള്ളവർക്ക് കലിയുഗത്തെ ഭയപ്പെടേണ്ട ആവശ്യം തന്നെയില്ല. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരൻ എങ്ങനെയായിരുന്നു? ഭഗവാന്റെ ഭക്തനായിരുന്നത് കൊണ്ട് തന്നെ കലിയുഗത്തെ പറ്റി ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവും യുധിഷ്ഠിര മഹാരാജാവിന് ഇല്ലായിരുന്നു. എങ്കിലും അദ്ദേഹം സജീവമായ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും വിരമിച്ച് സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ സ്വയം സജ്ജനാകാൻ ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് വിചാരിച്ചു? അദ്ദേഹത്തിന് ഭയപ്പെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും ഭഗവാൻ ഇല്ലാത്ത ഈ ലോകത്തിൽ നിൽക്കാനായിട്ട് ആരാഗ്രഹിച്ചില്ല? യുധിഷ്ഠിര മഹാരാജാവും ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും വിരമിച്ച് സ്വഗേഹമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് തന്നെ മടങ്ങിച്ചെല്ലാനായിട്ട് അദ്ദേഹം അതിനായിട്ട് ആഗ്രഹിച്ചു. പാണ്ഡവർ ഭഗവാന്റെ ശാശ്വത സേവകരാണെന്നതിനാൽ മറ്റെന്തിനേക്കാളും ഭഗവാന്റെ സഹവാസത്തിൽ അവർ കൂടുതൽ താല്പര്യപ്പെടുന്നു. കാരണം ഭഗവാന്റെ സഹവാസമാണ് പാണ്ഡവരും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം അവരാരാണ്? ഭഗവാന്റെ ശാശ്വത സേവകരാണ് അവരൊക്കെ.
അതിനു പുറമെ ഒരു ഉത്തമ രാജാവായിരുന്നതിനാൽ വിരമിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയായി തീരുവാനും മഹാരാജാവ് യുധിഷ്ഠിരൻ ആഗ്രഹിച്ചു. മാത്രമല്ല യുധിഷ്ഠിര മഹാരാജാവ് ഒരു ഉത്തമനായിട്ടുള്ള രാജാവാണ്. അപ്പൊ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേണം, നമ്മൾ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ആശ്രമങ്ങള് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ അത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ വേണ്ടിയിട്ട് താൻ ആ സ്ഥാനം മാറി മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാനും ആരാഗ്രഹിച്ചു? യുധിഷ്ഠിര മഹാരാജാവ് ആഗ്രഹിച്ചു. ഗാർഹിക കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ ഒരു യുവാവ് കുടുംബത്തിൽ ഉണ്ടായ ഉടൻ തന്നെ ഒരുവൻ ആത്മസാക്ഷാത്കാരത്തിൽ സ്വയം ഉന്നതി പ്രാപിക്കാനായി കുടുംബ ജീവിതത്തിൽ നിന്ന് വിരമിക്കേണ്ടതാകുന്നു. കൂടെ ഗാർഹിക കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഒരു യുവാവ് കുടുംബത്തിൽ ഉണ്ടെന്ന് കണ്ടാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത പടി നമ്മൾ കടക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് സ്വയം ഉന്നതി പ്രാപിക്കാനായിട്ട് കുടുംബ ജീവിതത്തിൽ നിന്നും വിരമിക്കേണ്ടതാണ്. യമരാജന്റെ ഇച്ഛയാൽ പുറത്തേക്ക് വലിച്ചിഴക്കപ്പെടുന്നത് വരെ ഒരുവൻ ഗാർഹിക ജീവിതമാകുന്ന അന്ധകൂപത്തിൽ കിടന്നുഴലരുത്. അതായത് മരണം വരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഈ ഗാർഹിക ജീവിതത്തില് കിടന്നുഴലാൻ പാടില്ല. സജീവ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും സ്വമേധയാ വിരമിക്കുന്നതിനെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരനിൽ നിന്നും ആധുനിക രാഷ്ട്രീയക്കാർ പാഠം ഉൾക്കൊള്ളേണ്ടതും യുവതലമുറയ്ക്കായി അവ വഴിയൊരുക്കേണ്ടതുമാകുന്നു. അപ്പൊ നമ്മളെ രാഷ്ട്രീയത്തിൽ ഇത് കുറിച്ച് പറയാണ് ഇവിടെ. രാഷ്ട്രീയത്തിലുള്ളവര് ഈ ഒരു പാഠം അവരും ഉൾക്കൊണ്ട് യുവതലമുറയ്ക്കായിട്ട് വഴി മാറിക്കൊടുക്കേണ്ടതാണ്. അതുപോലെ വിരമിച്ച വയോധികന്മാരും അദ്ദേഹത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മരണം എന്ന് ബലമായി കൂട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പായി ആത്മസാക്ഷാത്കാരത്തിനായി ഭഗവാനും ഉപേക്ഷിക്കേണ്ടതാണ്. അതേപോലെ തന്നെ വയോധികരായിട്ടുള്ളവരും ഈ പാഠം ഉൾക്കൊണ്ട് മരണം വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഭവനം ഉപേക്ഷിക്കേണ്ടതാണെന്ന് ഇവിടെ പറയുന്നത്. ശ്ലോകം 38. സ്വരാട് പൗത്രാം വിനയിനാമാത്മന സുസുമം ഗുണൈഃ ത്വയന്നീവ പതിം ഭൂമർ പിഷ്യഞ്ചത് ഗജാഹ്വയേ. സ്വരാട് പൗത്രം വിനയിനമാത്മന സുസമം ഗുണൈഃ ത്വയന്നീവ പതിം ഭൂമേര പിഷ്യഞ്ചത് ഗജാഹ്വയേ. ചൊല്ലാം. സുദേവായ സുസമം ഗുണൈഃ ഹരേ കൃഷ്ണ. പൗത്രനെ വിനയനം ഉചിതമായി പരിശീലിപ്പിച്ചു. ആത്മന സ്വയം, സുസമം എല്ലാവിധത്തിലും തനിക്ക് സമനായി, ഗുണങ്ങളാൽ, തോയനീവ്യ സാഗരങ്ങൾ അതിരുകളായുള്ള, പതി പതിവൻ, ഭൂമിയുടെ അഭിഷിഞ്ചാരൂഢനാക്കി ഹസ്തിനപുരി രാജധാനിയിൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അനന്തരം തനിക്ക് തുല്യമായ ഗുണങ്ങളോട് കൂടിയവനും ഉചിതമായി പരിശീലനം സിദ്ധിച്ചവനുമായ തന്റെ പൗത്രനെ സാഗരങ്ങൾ അതിർത്തികളായുള്ള ഭൂമിയുടെ മുഴുവൻ അധിപനായിട്ടും ചക്രവർത്തിയായും ഹസ്തിനാപുര രാജധാനിയിൽ വ്യാഴിച്ചു. അപ്പൊ ആരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ആരാണ് പൗത്രൻ? പരീക്ഷത്തിനെ കുറിച്ച് പറയാണ്. അനന്തരം അദ്ദേഹം തനിക്ക് തുല്യമായ ഗുണങ്ങളോട് കൂടിയവനും ഉചിതമായ പരിശീലനം സിദ്ധിച്ചവനുമായ തന്റെ പൗത്രനെ സാഗരങ്ങൾ അതിർത്തികളായുള്ള ഭൂമിയുടെ മുഴുവൻ അധിപനായിട്ടും ചക്രവർത്തിയായിട്ടും ഹസ്തിനാപുരി രാജധാനിയില് വാഴിച്ചു. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പറയുകയാണ് ഇനി. ഭവർത്തം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സാഗരങ്ങൾ അതിർത്തികളായുള്ള ഭൂമിയിലെ മുഴുവൻ പ്രദേശവും ഹസ്തിനാപുര രാജാവിന്റെ അധീനതയിലായിരുന്നു. തനിക്ക് തുല്യമായ ഗുണഗണങ്ങളുള്ള തന്റെ പൗത്രൻ മഹാരാജാവ് പരീക്ഷത്തിനെ പ്രജകളോടുള്ള രാജാവിന്റെ ബാധ്യത നിറവേറ്റാനായി രാജ്യഭരണ കാര്യങ്ങളിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ പരിശീലിപ്പിച്ചു. അങ്ങനെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് തന്റെ സ്ഥാനത്തിൽ പരീക്ഷിത് മഹാരാജാവിനെ സിംഹാസനാരൂഢനാക്കി. പരീക്ഷിത് മഹാരാജാവിനെ സംബന്ധിച്ച് വിനയിനം എന്ന സവിശേഷ പദം പ്രാധാന്യം അർഹിക്കുന്നു. എന്തുകൊണ്ടാണ്? ഹസ്തിനാപുരത്തിലെ രാജാക്കന്മാർ കുറഞ്ഞ പക്ഷം മഹാരാജാവ് പരീക്ഷത്തിന്റെ കാലഘട്ടം വരെയെങ്കിലും ലോക ചക്രവർത്തിമാരെന്ന് അംഗീകരിക്കപ്പെട്ടിരുന്നത് ചക്രവർത്തിയുടെ സദ്ഭരണം കാരണം ലോക ജനത സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു എന്നതാണ് അതിനുള്ള ഏക കാരണം.
ഇവിടെ പറയുന്നത് സാഗരങ്ങൾ അതിർത്തികളായുള്ള ഭൂമിയിലെ മുഴുവൻ പ്രദേശവും ഹസ്തിനാപുര രാജാവിന്റെ അധീനതയിലായിരുന്നു. അപ്പൊ തനിക്ക് തുല്യമായ ഗുണഗണങ്ങളുള്ള തന്റെ പൗത്രന് മഹാരാജാവ് പരീക്ഷത്തിനെ പ്രജകളോടുള്ള രാജാവിന്റെ ബാധ്യത നിറവേറ്റാനായിട്ട് രാജ്യഭരണ കാര്യങ്ങളിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ പരിശീലിപ്പിച്ചു. അപ്പൊ അദ്ദേഹം ഇനി രാജ്യഭരണമൊക്കെ ആരെ ഏൽപ്പിക്കുകയാണ്? പൗത്രനായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിനെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അതിനായിട്ട് അദ്ദേഹം എന്താണ് എല്ലാ കാര്യങ്ങളും പരിശീലിപ്പിച്ചു. രാജ്യഭരണ കാര്യങ്ങളെല്ലാം പരീക്ഷത്തിനെ പരിശീലിപ്പിച്ചു. അങ്ങനെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് തന്നെ പരീക്ഷിത് മഹാരാജാവിനെ സിംഹാസനാരൂഢനാക്കി. പരീക്ഷത്തിനെ സംബന്ധിച്ച് വിനയനം എന്ന പദം മഹാരാജാവ് പരീക്ഷത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആവണം. ഇപ്പോഴുണ്ടോ? ക്ലിയർ ആവുന്നില്ല. ഉണ്ട് മാതാജി, കൂടുതലായിട്ടുണ്ടായിരുന്നു. മാതാജി കുഴപ്പമില്ല, മാതാജി വായിച്ചു. പക്ഷെ ബുക്ക് ഇവിടെ ഉണ്ടല്ലോ, ബുക്ക് ഉണ്ടല്ലോ, അതുകൂടെ വായിച്ചോണ്ട് കേൾക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ബുക്കുകൊണ്ട് സ്ലൈഡും ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അതെ, സ്ലൈഡ് ഉണ്ട്. ഞാൻ പറഞ്ഞ സ്ലൈഡിൽ കാണുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 6 മണി ആയിട്ടുള്ളല്ലോ. വായിച്ചോളൂ. സ്ലൈഡിൽ നല്ലോണം കാണാം. വായിച്ചോളൂ, കാണുന്നുണ്ടല്ലോ. ചെറിയ ക്ലിയർ ഇല്ലാണ്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം ക്ലിയർ ആവുന്നുണ്ട്. മാതാജി വായിച്ചോളൂ. മാതാജി പ്രണാമം. അപ്പോ പരീക്ഷിത് മഹാരാജാവിനെ സംബന്ധിച്ച് വിനയനം എന്ന സവിശേഷ പദം പ്രാധാന്യം അർഹിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഹസ്തിനാപുരത്തിലെ രാജാക്കന്മാര് കുറഞ്ഞപക്ഷം മഹാരാജാവ് പരീക്ഷത്തിന്റെ കാലഘട്ടം വരെയെങ്കിലും ലോക ചക്രവർത്തിമാരെന്ന് അംഗീകരിക്കപ്പെട്ടിരുന്നത്? കാരണം ചക്രവർത്തിയുടെ സദ്ഭരണം കാരണം ലോക ജനത സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു എന്നാണ് അതിനുള്ള ഏക കാരണം. അപ്പോ പരീക്ഷിത് മഹാരാജാവിന്റെ കാലഘട്ടം വരെ ലോക ചക്രവർത്തിമാരെന്നാണ് ഇവരൊക്കെ അംഗീകരിക്കപ്പെട്ടത്. വിനയനം എന്ന പദം പ്രധാനമായിട്ട് പറയാണ്. എന്തുകൊണ്ടാണ് ഹസ്തിനാപുരത്തിലെ രാജാക്കന്മാര് കുറഞ്ഞത് പരീക്ഷത്തിന്റെ കാലഘട്ടം വരെയെങ്കിലും ചക്രവർത്തിമാരെന്നാണ് അംഗീകരിക്കപ്പെട്ടത്. അതിന്റെ കാരണം എന്താണ്? ചക്രവർത്തിമാരുടെ സദ്ഭരണം. അത് കാരണം കൊണ്ട് ആ ലോക ജനത മുഴുവനും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് അതിനുള്ള ഏക കാരണം പറയുന്നത്. പ്രകൃതി വിഭവങ്ങളായ ധാന്യങ്ങൾ, ഫലങ്ങൾ, പാല്, ഔഷധികള്, അമൂല്യ രത്നങ്ങള്, ധാതുക്കൾ, അങ്ങനെ പ്രജകൾക്ക് ആവശ്യമായതെല്ലാം സമൃദ്ധമായി ഉണ്ടായിരുന്നതിനാൽ പ്രജകൾ സന്തോഷവാന്മാരായിരുന്നു. അപ്പൊ പ്രജകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം വളരെ സമൃദ്ധമായിട്ട് കിട്ടിയിരുന്നത് കൊണ്ട് തന്നെ പ്രജകളെല്ലാം വളരെയധികം സന്തോഷത്തിലായിരുന്നു. അവർ എല്ലാവിധ ശാരീരിക ക്ലേശങ്ങളിൽ നിന്നും മാനസിക ഉത്കണ്ഠകളിൽ നിന്നും പ്രകൃതിയായുള്ള അത്യാഹിതങ്ങളിൽ നിന്നും മറ്റ് ജീവജാലങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നും പോലും മുക്തരായിരുന്നു. അപ്പൊ പലതരത്തിലുള്ള അവർ എല്ലാവിധത്തിലുള്ള ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന്, മാനസിക ഉത്കണ്ഠകളിൽ നിന്ന്, പ്രകൃതിയായുള്ള അത്യാഹിതങ്ങളിൽ നിന്നെല്ലാം അവര് ജീവജാലങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് പോലും മുക്തരായിരുന്നു. നാട്ടുരാജാക്കന്മാർ തമ്മിൽ ചിലപ്പോൾ രാഷ്ട്രീയ കാരണങ്ങളാലും മേൽക്കോയ്മയ്ക്ക് വേണ്ടിയും പരസ്പരം യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിൽ തന്നെയും എല്ലാവിധത്തിലും ഏവരും സംതൃപ്തരാകിയാൽ പ്രജകൾക്കിടയിൽ വിദ്വേഷം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പ്രജകൾക്കിടയിൽ ഒരിക്കലും എന്തുണ്ടായിരുന്നില്ല? വിദ്വേഷങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാ തരത്തിലും അവരെങ്ങനെയായിരുന്നു? സന്തോഷത്തിലായിരുന്നു, സംതൃപ്തിയിലായിരുന്നു. നാട്ടുരാജാക്കന്മാർ തമ്മില് ചിലപ്പോൾ രാഷ്ട്രീയ കാരണങ്ങളാലും മേൽക്കോയ്മയ്ക്ക് വേണ്ടിയും പരസ്പരം ഏർപ്പെട്ടിരുന്നുവെങ്കിൽ തന്നെയും എല്ലാവിധത്തിലും അവര് സംതൃപ്തരായി. ഏവരും സംതൃപ്തരായതുകൊണ്ട് പ്രജകൾക്കിടയിലും വിദ്വേഷങ്ങൾ ഉണ്ടായിരുന്നില്ല. ഏവരും ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തെ പ്രാപിക്കുന്നതിനായി പരിശീലിക്കപ്പെട്ടിരുന്നതിനാൽ ജനങ്ങൾ നിസ്സാരമായ കാര്യങ്ങൾക്കായി പരസ്പരം പോരടിക്കാത്ത വിധം പ്രബുദ്ധരായിരുന്നു. കലിയുഗത്തിന്റെ സ്വാധീനം രാജാക്കന്മാരുടെയും പ്രജകളുടെയും സദ്ഗുണങ്ങൾ ക്രമേണ ഇല്ലാതാക്കുകയും അങ്ങനെ ഭരണകർത്താവിനും ഭരിക്കപ്പെടുന്നവനും മധ്യേ പ്രക്ഷുബ്ധാവസ്ഥ വളർന്നു വരികയും ചെയ്തു. എങ്കിൽ തന്നെയും ഭരണകർത്താവും ഭരിക്കപ്പെടുന്നവനും തമ്മിൽ ഭിന്നതകളുള്ള ഈ യുഗത്തിൽ പോലും ആത്മീയ നേട്ടങ്ങളും ഈശ്വരാവബോധവും സാധ്യമാണ്. സവിശേഷമായ വിശേഷാധികാരമാണത്. ഇവിടെ പറയുന്നത് എല്ലാവരുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തെ പ്രാപിക്കുന്നതിന് വേണ്ടി പരിശീലിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾ നിസ്സാരമായ കാര്യങ്ങൾക്കായി പരസ്പരം പോരടിക്കാത്ത വിധം പ്രബുദ്ധരായിരുന്നു. അപ്പൊ ആരും നിസ്സാരമായ കാര്യത്തിനൊന്നും അവർ തമ്മിൽ എന്തുണ്ടായിരുന്നില്ല? പോരുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവർക്കും പരമമായ ലക്ഷ്യത്തെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് പരിശീലിക്കപ്പെട്ടവരായിരുന്നു എല്ലാവരും. അതുകൊണ്ട് തന്നെ നിസ്സാര കാര്യങ്ങൾക്കൊന്നും പ്രബുദ്ധരാകുന്ന ഒരു സ്വഭാവമല്ലായിരുന്നു
കലിയുഗത്തിന്റെ സ്വാധീനം രാജാക്കന്മാരുടെയും പ്രജകളുടെയും സദ്ഗുണങ്ങൾ ക്രമേണ ഇല്ലാതാക്കുകയും അങ്ങനെ ഭരണകർത്താവിനും ഭരിക്കപ്പെടുന്നതിനും മധ്യ പ്രക്ഷുബ്ധാവസ്ഥ വളർന്നു വരികയും ചെയ്തു. പക്ഷെ കലിയുഗത്തിന്റെ സ്വാധീനം വരുമ്പോ എന്താണ്? രാജാക്കന്മാർക്കിടയിലും പ്രജകൾക്കിടയിലും രണ്ടു കൂട്ടരുടെ ഇടയിലും ആ സദ്ഗുണം ക്രമേണ ഇല്ലാതാക്കുന്നു. രണ്ടുപേരുടെ ഇടയിലും ആ പ്രക്ഷുബ്ധാവസ്ഥ വളർന്നു വരുന്നു. എങ്കിൽ തന്നെയും ഭരണകർത്താവും ഭരിക്കപ്പെടുന്നവനും തമ്മിൽ ഭിന്നതകളുള്ള ഈ യുഗത്തിൽ പോലും ആത്മീയ നേട്ടങ്ങളും ഈശ്വരാവബോധവും സാധ്യമാണ്. പക്ഷെ എങ്കിലും എങ്ങനെ പറഞ്ഞത്? ഭരണകർത്താവും ഭരിക്കപ്പെടുന്നവനും തമ്മിൽ ഭിന്നതകളുള്ള ഈ യുഗത്തിൽ പോലും ആത്മീയ നേട്ടങ്ങളും ഈശ്വരാവബോധവും സാധ്യമാണ്. സവിശേഷമായ വിശേഷാധികാരമാണത്. അത് സവിശേഷമായിട്ട് പറയാൻ സാധിക്കുന്നപ്പോ കലിയുഗത്തിലാണെങ്കിലും എന്താ പറയണത്? ഈ പറഞ്ഞ കലിയുടെ സ്വാധീനം ഉണ്ടെങ്കിലും ഭരണകർത്താവും ഭരിക്കപ്പെടുന്നത് തമ്മിൽ ഭിന്നതകളുള്ള ഈ യുഗത്തിൽ പോലും ആത്മീയ നേട്ടങ്ങളും ഈശ്വരാവബോധം നമുക്ക് സാധ്യമാണ്. കലിയുഗത്തിലും നമുക്കത് സാധ്യമാണ്. സവിശേഷമായ വിശേഷ അധികാരമാണത്. സവിശേഷമായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇവിടെ കലിയുഗത്തിൽ നമുക്ക് എന്ത് സാധ്യമാണ്? ഈശ്വരാവബോധവും ആത്മീയ നേട്ടങ്ങളും കൈവരിക്കാൻ സാധ്യമാണ് നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.